ഗൈസ്, നമ്മൾ ടിഷ്യൂ പേപ്പർ കൊണ്ടൊരു മുല്ലപ്പൂവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ നടുഭാഗത്ത് നിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമുക്കറിയാം, ഡാൻസിന് അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പരിപാടിയൊക്കെ പെട്ടെന്നൊരു മുല്ലപ്പൂ വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എന്നിട്ട് ഇതേ രീതിയിൽ കിട്ടും. അത് നമുക്ക് മുറിച്ച് പീസാക്കി എടുക്കാം. നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു മുല്ലപ്പൂ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഇങ്ങനെ ചെയ്താൽ. ഞാനിങ്ങനെ ഇതുപോലെ കുറേ പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പിരിച്ചെടുക്കണം. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ അടുപ്പിച്ച് വെച്ചിട്ടൊന്ന് പിരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുമാത്രം പോരാ, നമുക്കതിൻ്റെ കൂടെ ഒരു പച്ച കളറിൽ ഒരു മുല്ലപ്പൂവിൻ്റെ തണ്ട് പോലെ തോന്നുന്ന പച്ച കളറിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് അതും കൂടെ എടുക്കാം. എന്നിട്ട് ആ മുല്ലപ്പൂവിൻ്റെ നടുഭാഗത്ത്, നമ്മൾ പിരിച്ചെടുത്ത നടുഭാഗത്ത് ആ കളറും കൂടെ ഒന്ന് ആക്കി കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് ആ ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ടാവും. നമുക്കങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മുഴുവൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിന് കോർത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എനിക്ക് കോർത്തെടുക്കുന്നത് അറിയാത്തതുകൊണ്ട് ഞാൻ വേറൊരു ട്രിക്ക്, ചട്ടമൊക്കെ വെച്ചിട്ടൊരു ട്രിക്കിലാണ് കോർത്തെടുത്തത്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് കോർത്തെടുക്കുക. നന്നായിട്ട് കോർക്കാൻ അറിയുന്നവർ അങ്ങനെ കോർത്തെടുക്കുക. നമുക്ക് സാധാ മുല്ല കോർക്കുന്ന പോലെ കോർക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിതിൽ ഇനി ഒരു മുല്ലപ്പൂവിൻ്റെ ഒറിജിനാലിറ്റി കിട്ടണമെങ്കിൽ ജാസ്മിൻ്റെ സ്പ്രേ ഉണ്ടെങ്കിൽ അതൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.